കൊച്ചമ്മമാർ എല്ലാവർക്കും ഇൻഫോട്ടിക്കിലേക്ക് സ്വാഗതം. അപ്പോൾ കൊച്ചമ്മമാരെ, നമ്മൾക്ക് എന്താ പറയുക, ചോക്ലേറ്റ് ലവേഴ്സിന് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു മിഠായിയാണ് നമ്മുടെ ഫെറാറോ റോഷർ. ഫെറാറോ റോഷർ നമ്മൾ കഴിച്ചിട്ടുണ്ടാവുക, ചെറുതായിരിക്കും എപ്പോഴും, ഈ ഒരു സൈസിലുള്ള കുഞ്ഞു സാധനമായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്, കാരണം ഉള്ളിലൊരു ഹേസൽ നട്ട്, പുറത്ത് ഇത്തിരി മെൽറ്റഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്, ഔട്ടറാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ വേഫറൊക്കെ നിൽക്കുന്ന പോലെ കടിക്കുമ്പോൾ ഒരു ക്രഞ്ചി ആയിട്ടുള്ളൊരു ടൈപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മിഠായിയാണ്. പക്ഷേ അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈസിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിനൊരു ചേഞ്ച് കൊടുത്തിട്ട് ഈ ഒരു സൈസിൽ നിന്ന് ഈ ഒരു സൈസിലേക്ക് ആക്കിയിട്ട് വെൽദോരം ഉണ്ടാക്കി നോക്കി എങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതെ, അതാണ് നമ്മൾ ഇന്ന് ചെയ്തു നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മച്ചാമാരെ, അധികം പറഞ്ഞു നീട്ടുന്നില്ല, നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ. അപ്പോൾ അതെ, ഇവനാണ് നമ്മളുടെ ഇന്നത്തെ മോൾഡായിട്ട് വരാൻ പോകുന്നത്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കടലിലോ വലപ്പണിക്കാരൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ പൊങ്ങിക്കിടക്കാൻ എടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ മോൾഡ്. അപ്പോൾ പണി തുടങ്ങിയാലോ. അങ്ങനെ വെച്ചാൽ ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന ഈ ഒരു ഗോളത്തിനെ നമുക്ക് രണ്ട് പീസ് ആക്കിയിട്ട് നമ്മുടെ മോൾഡ് രണ്ട് എന്താ പറയുക, രണ്ട് പോർഷൻസ് ആക്കി മാറ്റണം. അത് നേരെ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മളുടെ കട്ടിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാക്സോ ബ്ലേഡും കട്ടറൊക്കെ വെച്ച് ചടപ്ര ചടപ്രാന്ന് നമ്മളത് നമ്മളുടെ ആ ഒരു മോൾഡ് മുറിച്ചത് സെറ്റാക്കി എടുത്തേക്കാണ്. ഇനി ഇതിൽ കുറച്ചത് പിഷറൊക്കെ നിൽക്കുന്നുണ്ട്, അത് നമ്മൾ ഇത് കട്ട് ചെയ്ത് സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി ഇത് എടുത്തേക്കാണ്. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. നമ്മുടെ മോൾഡ് ഇതേ ഇനി കഴുകി നല്ല സുന്ദര കുട്ടപ്പനാക്കണം. നമുക്കിലേക്ക് നല്ല ചോക്ലേറ്റ് കുഴിച്ചെടുക്കാനുള്ള അല്ലേ. അപ്പൊ ഇതേ നമ്മളുടെ ഡിഷ് വാഷ് ഒക്കെ ഇട്ട് കഴുകി സൂപ്പറാക്കാണ്. അങ്ങനെ വെച്ചത് നമ്മുടെ മോൾഡ് ഒക്കെ നമ്മൾ കഴുകി സൂപ്പറാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചോക്ലേറ്റിന്റെ പണികളാണ്. നമ്മുടെ ടേബിൾ നിറയെ നോക്കി നല്ല അടിപൊളി ചോക്ലേറ്റുകളാണ്. നമ്മുടെ ഡെയറി മിൽക്കിന്റെ ചോക്ലേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മെല്ലോന്റെ ആ മിൽക്ക് കോമ്പൗണ്ട് എന്ന് പറയുന്ന ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇനി നമ്മുടെ അടുത്ത പണി വരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ചോക്ലേറ്റ് ഉരുക്കാനുള്ള പരിപാടികൾ നമ്മൾ നോക്കുകയാണ്. ഇനിയിപ്പോൾ ഇതേ നമ്മുടെ ചോക്ലേറ്റിനെ ഒന്ന് കട്ട് ചെയ്താൽ, ഇനി കട്ട് ചെയ്ത് നമ്മുടെ ചോക്ലേറ്റ് നേരെ പാത്രത്തിലേക്ക് മാറ്റുക. ഇനി നമ്മുടെ ചോക്ലേറ്റ് നമ്മൾ ഉരുക്കിയെടുക്കാൻ പോവാണ് ഡബിൾ ബോയിൽ ചെയ്തിട്ട്. അങ്ങനെ നമ്മുടെ തീ നമ്മൾ കത്തിച്ചു. നമ്മളതേ പാത്രത്തിൽ വെള്ളം കൊടുത്തിട്ട് അത് ചൂടാവാനായിട്ട് വെച്ചേക്കാണ്. ചൂടായി വരുമ്പോൾ നമ്മൾ നേരെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് ഡബിൾ ബോയിൽ ചെയ്താണ് എടുക്കുന്നത്. അല്ലെങ്കിൽ ചോക്ലേറ്റ് എന്താ പറയുക, ഓവറായിട്ട് കുക്കായ പോലെ ആയി പോകും. അപ്പോൾ നമ്മൾ എന്തായാലും ചോക്ലേറ്റ് ഉരുക്കുമ്പോൾ ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്ത് തന്നെ നമ്മൾ ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതേ ഡബിൾ ബോയിലിംഗ് തുടങ്ങി. നമ്മളുടെ കട്ടയായിരുന്ന ചോക്ലേറ്റുകൾ ഇതേ അതിൻ്റെ സ്ട്രക്ചർ മാറി ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ചുമ്മാ ഒഴുകിയാൽ പോരാ, നല്ല അടിപൊളിയായിട്ട് മെൽട്ടായിട്ട് ഇത് സിൽക്ക് പോലെ ഇരിക്കണം. ആ അവസ്ഥയിലേക്ക് ആക്കി നമ്മളതേ ചോക്ലേറ്റിനെ കൊണ്ടുവന്നു. അങ്ങനെ വെച്ചാൽ നമ്മുടെ ചോക്ലേറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മളത് ഉരുക്കിയിട്ടുണ്ട്. അതെ, നമ്മൾ ഇറക്കി വയ്ക്കാൻ ചൂടൊക്കെ ഒന്ന് പോവാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വേഫേഴ്സ് ആണ്. ഇനി നമ്മുടെ വേഫേഴ്സ് ഇതേ നമ്മൾ പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ നമ്മുടെ വേഫറുകൾ ഓരോന്നായിട്ട് ഇതേ നമ്മൾ പാക്കറ്റ് പൊട്ടിച്ചെടുക്കുകയാണ്. കുറച്ചൊന്നുമല്ല നമ്മൾ വേഫർ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഫെറാറോ റോഷർ വലുതായതുകൊണ്ട് തന്നെ നമ്മുടെ വേഫറിൻ്റെ അളവ് നമുക്ക് കൂടുതലായിട്ട് വേണം. അപ്പോൾ നമ്മളിതേ ഇത്രയും അധികം പാക്കറ്റുകൾ എടുത്തിട്ടുണ്ട്, അത് നമ്മൾ ചെറുപറ ചെറുപറ എന്ന് പൊട്ടിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്. ഇനി ഇതിലാണ് പണി വരുന്നത്. ഇനി നമ്മുടെ വേഫേഴ്സ് നമുക്കൊന്ന് കുനുകുനു ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കത്തി വെച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കുനുകുനു ആക്കിയാണ് ഇതിനെ. അങ്ങനെ നമ്മുടെ കൊത്തി നിറയ്ക്കിയ വേഫേഴ്സും റെഡിയാണ്, നമ്മളുടെ മെൽറ്റഡ് ചോക്ലേറ്റും റെഡിയാണ്. അപ്പോൾ നമ്മളുടെ ചോക്ലേറ്റ് ഇനി എടുത്ത് നേരെ നമ്മുടെ മെൽറ്റഡ് ചോക്ലേറ്റ് എടുത്ത് നമ്മുടെ വേഫേഴ്സും മേക്കി ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഹായ് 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 ഹായ്, ഒറ്റയടിക്ക് ആ സൈഡിൽ വീണു കൂട്ടാ. അപ്പോൾ ബാക്കിയുള്ളത് നമ്മളിതേ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇനി ഇതേ നമ്മുടെ ചോക്ലേറ്റും വേഫേഴ്സും നമ്മളിതേ മിക്സ് ചെയ്ത് നല്ല അടിപൊളി മിക്സ് ആക്കി എടുക്കാൻ പോവാണേ. അങ്ങനെ തന്നെ നമ്മുടെ ചോക്ലേറ്റും അതുപോലെ വേഫറും തമ്മിലുള്ള ബോണ്ടിങ് ശക്തിപ്പെടുത്താനായിട്ട് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അവർ കൂടിച്ചേരാനായിട്ട് ഇത്തിരി പാടുപെട്ടുവെങ്കിലും പിന്നീട് അവരെ ഇഴപിരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവരുടെ ബന്ധം വളർന്നു വരികയായിരുന്നു. വേറെ ഒന്നുമല്ല, നല്ലോണം മിക്സായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ മിക്സായ ചോക്ലേറ്റ് കണ്ടാ, അടിപൊളിയല്ലേ. ഇനി നമ്മുടെ മോൾഡിലാണ് നമ്മളുടെ പണി വരുന്നത്. നേരെ നമ്മുടെ സ്റ്റാൻഡിലേക്ക് വെച്ച് കൊടുക്കാട്ടാ. ഇനി ഇതേ കുറച്ച് മെൽറ്റഡ് ബട്ടർ എടുത്തിട്ട് നമ്മളുടെ ഈ ഒരു മോൾഡ് മൊത്തം നമ്മളൊന്ന്
ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നേരെ രണ്ടാമത്തെ നമ്മുടെ മോൾഡ് പീസും നമ്മൾ ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ നേരെ നമ്മളുടെ വേഫറും ചോക്ലേറ്റും കൂടി മിക്സ് ചെയ്ത മിക്സ് എടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഹാഫ് പോർഷനാണ് ഇതിലേക്ക് ഇടേണ്ടത്, കാരണം ബാക്കി ഹാഫ് പോർഷൻ അടുത്ത പീസിലേക്കുള്ളതാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഹാഫ് പോർഷൻ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പരത്തൽ നമുക്ക് തുടങ്ങാം. പരത്തലല്ല ശരിക്ക്, ആ ഒരു മോൾഡിൻ്റെ ഷേപ്പിലേക്ക് നമ്മളിങ്ങനെ വലിച്ചെടുക്കണം എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വേഫറും ചോക്ലേറ്റ് കൂടി ചേർത്ത മിക്സ് എടുത്ത് നമ്മളിതേ നല്ല രീതിക്ക് വലിച്ച് പരത്താണ്. കുറച്ച് നേരം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്, കാരണം അത് കട്ടാവുന്ന ഒരു ടൈം വരെ നമ്മളിത് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അങ്ങനെ അത് വലിച്ച് പരത്തി നല്ല എന്താ പറയുക പരുവത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഒരു പീസ്, അതായത് ഒരു സെക്ഷൻ കഴിഞ്ഞു. അടുത്ത സെക്ഷനിലേക്കുള്ളത് നമ്മളിതുപോലെ തന്നെ ഇടാം. എന്താ പറയുക, നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയർ തന്നെ വലിച്ച് പരത്താം. അപ്പോൾ നമ്മൾ അധികം വെയിലുള്ള സമയത്ത് അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കില്ല, അതിങ്ങനെ ഊർന്നൂർന്ന് പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വെയിലൊന്ന് ആറാൻ വേണ്ടി കാത്തുനിന്നു, അതിനുശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ നോക്കിയേ നമ്മളുടെ രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ തീർത്തു കേട്ടോ. അങ്ങനെ നോക്കിയാൽ നമ്മളുടെ രണ്ട് പീസിലും നമ്മുടെ ചോക്ലേറ്റും അതുപോലെ വേഫറും തമ്മിലുള്ള മിക്സ് നമ്മൾ സൈഡുകളിൽ ഇങ്ങനെ തേച്ച് നല്ല സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു സെക്ഷൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ള ചോക്ലേറ്റ് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ പണി നോക്കാം. ഇനിതേ നമ്മുടെ അടുത്ത സെറ്റ് ഒരുക്കാനുള്ള ചോക്ലേറ്റ് ആണ് ഇതേ നമ്മൾ എടുത്തിരിക്കുന്നത്. കണ്ട മിൽക്ക് കോമ്പൗണ്ടാണ് ഇത് മൊത്തം. അങ്ങനെ പാക്കറ്റുകളിലാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റിനെ നമ്മൾ കവർ കീറി ചെറുപ്പർ ചെറുപ്പറാന്ന് ഇതേ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതേ ഇന്ന് നമ്മുടെ ചോക്ലേറ്റ് നമ്മുടെ സെക്കൻഡ് റൗണ്ട് നമ്മൾ ചൂടാക്കിയല്ല ഉരുക്കാനായിട്ട് പോകുന്നത്. സൂര്യൻ്റെ പ്രകാശം വെച്ചിട്ടാണ്, നല്ല വെയിലാണ് കേട്ടോ. ഇന്നതേ ഉരുക്കാനായിട്ട് നമ്മൾ വേറെ പാത്രത്തിലേക്ക് ഇത് മാറ്റാണേ. ഓ, ഇപ്പം തന്നെ ഉരുകി തുടങ്ങി കേട്ടോ. ഇനി പാത്രത്തിൽ കിടന്ന് നമ്മളുടെ ചോക്ലേറ്റ് ഉരുകി കിട്ടട്ടെ കേട്ടാ. അങ്ങനെ വെയിലത്തിരുന്ന് നമ്മളുടെ ചോക്ലേറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി, ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ വെയിലത്ത് വെച്ചപ്പോഴേക്കും സംഭവം നല്ല അടിപൊളിയായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പെട്ടെന്ന് ഉരുകി കിട്ടുന്ന നമ്മുടെ ചോക്ലേറ്റാണ്, വേറൊന്നുമല്ല. നമ്മുടെ ഡെയറി മിൽക്കിൻ്റെ കുറേ ചോക്ലേറ്റ്സ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് ഇളക്കി നമ്മൾ ഉണ്ടിരിക്കുന്നത്. ഓക്കെ, ഹാർഡ് പോപ്പ് എഡിഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം മൂന്നെണ്ണം ഇട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം അടുത്ത സെറ്റ് ഇടും. അങ്ങനെ സെറ്റ് ഇട്ട് നമ്മൾ ഇളക്കിയത് അവസാനം ഈ ഒരു പരുവത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല സിൽക്കി സ്മൂത്ത്. അപ്പോൾ ഇത് നമ്മുടെ മെൽറ്റഡ് ചോക്ലേറ്റ് നേരെ നമ്മളിത് നമ്മളുടെ വേഫറും ചോക്ലേറ്റ് കൂടി മിക്സ് ചെയ്ത് നമ്മൾ സെറ്റാക്കിയെടുത്ത ആ ഒരു മോൾഡിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അടിപൊളി. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഹേസൽ നട്ടാണ്. അപ്പോൾ നമ്മളുടെ ഫെറാറ റോഷറിൻ്റെ ഉള്ളിൽ ഒരു ഹേസൽ നട്ടാണ് ഉണ്ടാവുക, പക്ഷെ നമ്മൾ കുറേ എടുത്തിട്ടുണ്ട്. ഇത് മൊത്തം ഒരുമിച്ച് ചേർക്കാൻ പോവാണ് നമ്മൾ. അപ്പോൾ ഇത് നമ്മുടെ പാനിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മുടെ പഞ്ചസാര നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നമുക്കിനി പാവ് പരുവത്തിലേക്ക് ഇത് എത്തണം. അതിനുവേണ്ടി നമ്മളിത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പരുവായിട്ടുണ്ട്. ഇനി നമ്മുടെ ഹേസൽ നട്ട് എടുത്ത് നേരെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാട്ടാ. അങ്ങനെ നമ്മളുടെ ഹേസൽ നട്ടും പഞ്ചസാരയും കൂടി നല്ല ബോണ്ടിലായിട്ടുണ്ട്. ഇനി ഇപ്പോൾ വരെ നമുക്ക് ഒരു ഉരുണ്ട പാത്രത്തിലേക്ക് ഇതേ മാറ്റി കൊടുക്കാട്ടാ. അങ്ങനെ നമ്മളിത് ചോക്ലേറ്റ് നമ്മൾ ഒഴിച്ചു. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ നമ്മുടെ ഹേസൽ നട്ടും അതുപോലെ തന്നെ നമ്മളുടെ ഷുഗർ കൂടി ചേർത്ത് നമ്മൾ ഇതേ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ ഇതേ ഇവിടേക്ക് ഇറക്കി വെക്കുകയാണ്. ഓ, അടിപൊളി. ഇതേ വെക്കി, നമ്മൾ മൊത്തത്തിൽ അടിയിലേക്ക് ഇറക്കുന്നില്ല, അടുത്ത പോർഷൻ വരുമ്പോൾ പകുതി ഇങ്ങനെ പൊന്തിക്കണം. അതുകൊണ്ട് ഇതേ ലെവലിൽ നമ്മൾ വെച്ച് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത ഹാഫിൽ നമ്മളിതേ നമ്മുടെ ചോക്ലേറ്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഓ പോരാ, ഇനി ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ഇതേ ഒഴിക്കാനുള്ള ചോക്ലേറ്റ്സൊക്കെ ഒഴിച്ച് ഇത് നമുക്ക് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ ബാക്കി ചോക്ലേറ്റും കൂടി നമ്മളിത് ഇതിലേക്ക് ഒഴിച്ച് നിറച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് പോർഷനും നമ്മളിത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഫില്ല് ചെയ്ത പോർഷൻ നമ്മളിതേ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുത്തു. രണ്ടാമത്തെ പോർഷൻ ഇതേ ഇപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. ഇത് നല്ലവണ്ണം ഫ്രീസാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുഴിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കാനായിട്ട്. അപ്പോൾ ഇതുകൂടി ഒന്ന് തണുപ്പിച്ച് കൊണ്ടുവരാം നമുക്ക്. അങ്ങനെ 14 മണിക്കൂറത്തെ ഫ്രീസിങ്ങിന് ശേഷം ഇതേ നമ്മളുടെ ഫെറാറോ റോഷറിൻ്റെ ബോള് നമ്മളിതേ സെറ്റ് ആക്കാനുള്ള ടൈം വന്നേക്കാണ്. അപ്പോൾ നമ്മളിതേ ഈ ഒരു മോൾഡിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ടും നമുക്ക് പുറത്തേക്ക് എടുക്കണം. അതിനാണ് നമ്മൾ ഈ ചുറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചുറ്റി വെച്ചിട്ട് ഇനി അടി തന്നെ അടിയിട്ടാ. അപ്പോൾ വെച്ചാൽ മതി നമ്മുടെ മോൾഡിൽ നിന്ന് ഇതേ സാധനം ഇനി പുറത്തേക്ക് എടുക്കണം. ഇന്ന് കാണിച്ചു തരാം. Thank you.
അമ്പോ ദേന സാധനം വന്നു മോനെ. ഇതാണ് നോക്കിയാ നല്ല ചോക്ലേറ്റിന്റെ നമ്മുടെ മോളിന്റെ പകുതി ഉണ്ടോ സാധനം നമ്മുടെ കയ്യിൽ റൗണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് ഇരിക്കട്ടെ. ഇനി അടുത്ത പീസ് ഇതേപോലെ തന്നെ. അത് നേരത്തെ പോന്നാ അടിപൊളി. ഇതധികം പണിയെടുക്കേണ്ട വന്നില്ല. സാധനം എന്തെങ്കിലും നേരത്തെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് പീസും സെറ്റായിട്ടുണ്ട്. ഞാൻ പൊന്നു വെയിറ്റ് ഒരു രക്ഷയില്ല കേട്ടാ. മൊത്തം നല്ല കട്ടി ചോക്ലേറ്റ് ആണേ. ഇനത്തെ നമ്മുടെ പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പീസ് എടുത്ത് നമ്മൾ നേരെ ഇതിന്റെ മുകളിൽ വെക്കാൻ പോവാണ്. അങ്ങനെ വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിങ്ങനെ തെന്നി നീങ്ങിയൊക്കെ പോവാൻ ചാൻസ് ഉണ്ട്. അത് തന്നെയല്ല, നടുക്ക് ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട് കണ്ട. വേറെ ഒന്നുമല്ല, നമ്മുടെ അവിടെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കണം. അപ്പൊ അതേ ഹോൾ ഉണ്ടാക്കാനായിട്ട് നമ്മളുടെ ഡ്രില്ലിംഗ് മെഷീൻ ആണ് എടുക്കുന്നത്. ഡ്രില്ലിംഗ് മെഷീന്റെ വായിൽ നമ്മുടെ ചെറുകയുടെ നാവ് എടുത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പൊ ഇത് വെച്ച് നമ്മൾ ഇതേ ആ ഒരു ചോക്ലേറ്റിന്റെ നടുക്ക് ഒരു കുഞ്ഞി ഹോൾ ഉണ്ടാക്കാണ്. ആ ഹോള് നമുക്ക് ഒരു കത്തി വെച്ച് വലുതാക്കി കൊടുക്കാം. ഇനിയിപ്പോ നമ്മൾ രണ്ട് പീസും കൂട്ടി ഒട്ടിക്കേണ്ട. നേരായി ചോക്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പൊ നമ്മൾ ഒട്ടിക്കാനുള്ള ചോക്ലേറ്റ് എടുത്തത് നേരെ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാണ്. ഇവിടെ നല്ല അടിപൊളി ചോക്ലേറ്റ് ഇങ്ങനെ വട്ടം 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 കുറച്ചുകൂടി ചോക്ലേറ്റ് കണ്ട. ഇനി ചെറിയൊരു പരിപാടി ഉണ്ടേ. പരിപാടി വേറൊന്നുമല്ല, നമ്മളുടെ ഈ ഒരു ഫ്ലെയിം ടോർച്ച് വെച്ചിട്ട് നമ്മളുടെ ആ ഒരു ചോക്ലേറ്റിന്റെ സെക്ഷന്റെ മുകളിലുള്ള ഭാഗം നമ്മളൊന്ന് മെൽറ്റ് ചെയ്തിട്ടാണ് ആ ബോണ്ടിങ് ഒട്ടിക്കുമ്പോൾ കറക്റ്റ് ആവാനാണ്. ഇനി നേരെ ഇവനങ്ങനെ എടുത്ത് നമ്മളത് ഒട്ടിച്ചു കൊടുക്കാണ്. ഒട്ടിയാ കറക്റ്റാണ്. ഓക്കേ, അങ്ങനെ നമ്മളുടെ ചോക്ലേറ്റിന്റെ രണ്ട് പീസുകൾ നമ്മൾ ഒട്ടിച്ച് നമ്മുടെ ഫെറോറോ റോഷറിന്റെ ബോഡി നമ്മൾ ഇത് സെറ്റ് ആക്കിയേക്കാണ്. നോക്കി നല്ല രസമായിട്ട് നല്ല അടിപൊളി ബോൾ ഷേപ്പിലാണ് സാധനം നിൽക്കുന്നത് കേട്ടാ. സെറ്റപ്പായില്ലേ. അപ്പൊ അത് ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റോട്ടാ. അപ്പോ ഇനി ഇവനെ നമ്മൾ അലങ്കാര പണിയൊക്കെ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കണ്ടേ. അതിന്റെ പണി നോക്കാം. അങ്ങനെ സ്വർണ്ണ വർണ്ണ കടലാസ് എത്തിയിട്ടുണ്ട്. ഇനി ദേ നമ്മളിത് പശ വെച്ച് ഒട്ടിച്ചൊട്ടിച്ചു കൊടുക്കാണേ. അങ്ങനെ നമ്മൾ ഓരോ പേപ്പറുകളായിട്ട് ഒട്ടിച്ചിട്ട് ഇതൊരു വലിയ ഷീറ്റാക്കി മാറ്റാൻ പോവാണ്. ഇനി നമുക്ക് ദേ ഷീറ്റ് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ദേ നമ്മളുടെ കിലോ കണക്കിന് വെയിറ്റ് ഉള്ള ഫെറോറോ ചോക്ലേറ്റ് കൂട്ടിനെ നേരെ കൊണ്ടുവന്ന് ഇനി നടക്ക നമ്മൾ വെച്ചേക്കാണ്. ഇനി ദേ നമ്മൾ ഇവനെ പൊതിഞ്ഞെടുക്കാണേ. അങ്ങനെ ദേ ഇത്രയും വലിയ കട്ടി ചോക്ലേറ്റിനെ നമ്മളത് ഈ ഒരു കവറിൽ അങ്ങോട്ട് പൊതിഞ്ഞ് ശരിക്കും എന്താ പറയാ, ഫെറോറോ റോഷർ എങ്ങനെയാണോ അവര് പാക്ക് ചെയ്യുന്നത് ആ ഒരു രീതിയിലേക്ക് ആക്കിയെടുക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മള് നമ്മുടെ പൊതിയൽ പരിപാടി കഴിഞ്ഞ് നമ്മുടെ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ചില ടേപ്പോ പശയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിന് ഉപയോഗിക്കാം. ഇനി അടുത്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലുള്ള നമ്മളുടെ ആ ഒരു കപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രൗൺ കളർ ചാട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ചാട്ടിനെ നമ്മൾ ഏകദേശം ഒരു അരടി നീളത്തിൽ മടക്കിയെടുത്ത് കട്ട് ചെയ്ത് അതിനെ നമ്മളിത് ഇതേപോലെ ഇതേ കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി മടക്കി ഇതേ ഈ ഒരു സെറ്റപ്പിലേക്ക് ആക്കിയെടുത്തേക്കാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇതേ ഈ കാണുന്ന വലുപ്പത്തിൽ നമ്മളൊരു കപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കപ്പിൻ്റെ അടിഭാഗം കവർ ചെയ്യാനായിട്ട് നമ്മളിത് ഈ ഒരു വട്ടത്തിൽ ഇതേ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു കിണ്ണം വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതേ ഒരു വലുപ്പത്തിൽ നമ്മൾ കത്തിരിക്കത് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഇതേ ഒരു പീസ് നമ്മളെടുത്ത് നേരെ ഇവിടേക്ക് ഒട്ടിച്ച് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതേ ഗ്ലൂ ചെയ്യണം അതുമേ. അപ്പോൾ നമ്മളിതേ നമ്മുടെ സ്റ്റിക് ഗ്ലൂ എടുത്ത് അതിൻ്റെ ചുറ്റുമായിട്ട് പശ വെച്ച് നേരെ നമ്മളിത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ദേ നമ്മൾ ഉണ്ടാക്കിയ കൊട്ട കേക്കിൻ്റെ പാത്രം നമ്മളിതേ ഇവിടെ വെച്ചിട്ട് ഇനി നമ്മളുടെ ചോക്ലേറ്റിന്റെ ഫെറോറോ റോഷർ ഉണ്ടാക്കാനുള്ള നമ്മുടെ സുനാപ്പിൾ എടുത്ത് നേരെ നമ്മൾ പൊക്കുന്നു എടുക്കുന്നു ഇതിനുള്ളിലേക്ക് വെക്കുന്നു. അമ്മോ ദേടാ പ്രതി സംഭവം സെറ്റായില്ലേ. പക്ഷെ ഇതിൽ ഇനി ഒരു ചെറിയൊരു സൂത്രം കൂടി ഉണ്ട്, ഒരു ചെറിയ സ്റ്റിക്കർ. അതോടെ വന്നാലേ നമ്മളുടെ ഈ ഒരു ചോക്ലേറ്റ് കംപ്ലീറ്റ് ആവുള്ളൂ. എവിടെ സാധനം? അങ്ങനെ ദേ നമ്മളുടെ കട്ട് ചെയ്യാനുള്ള സ്റ്റിക്കർ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിൽ കുറേ സ്റ്റിക്കറുകൾ ഉണ്ടെങ്കിലും ഒരെണ്ണം നമുക്ക് ആവശ്യമുള്ളൂ. പ്രിൻ്റ് ചെയ്തപ്പോൾ നമ്മൾ കുറേ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എടുത്ത ആ ഒരു സ്റ്റിക്കർ നമ്മളിത് അറ്റം മൂലയൊക്കെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ സ്റ്റിക്കർ നമ്മൾ പീൽ ചെയ്യാണ്. ഫെറോറോ റോഷറിൻ്റെ അവസാനം ഇനിക്കോ വേണിയായ നമ്മുടെ ഫെറോറോ റോഷർ തന്നെ സ്റ്റിക്കർ എടുത്തത് നമ്മളിവിടെ ഇങ്ങനെ
ഒട്ടിച്ച് കഴിഞ്ഞപ്പോ ഇതാണ് മോനെ കാണുന്ന കാഴ്ച. ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നതാണ് ഏകദേശം 20 കിലോയില് കൂടുതൽ ഭാരം വരുന്ന, എന്താ പറയാ, കേരളത്തിലെ ഏറ്റവും വലിയ ഫെറാറോ റോഷർ നമുക്ക് പറയാം. സംഭവം നോക്കിയ നമ്മളുടെ ഏകദേശം ഒരു 3-4 ദിവസത്തെ പണിയാണ് ദേദി നിൽക്കുന്നത്. പക്ഷെ ഇത് ഇത്ര ഭംഗിയിലിരിക്കണ കാണുമ്പോൾ സംഭവം, ഇത്ര ദിവസം എടുത്ത പണിയൊക്കെ എന്താ പറയാ ഒരു സക്സസിൽ എത്തി എന്നുള്ള സന്തോഷത്തിലാട്ടാ. സംഭവം കാണാനായിട്ട് അടിപൊളി ഒറിജിനൽ ഫെറാറോ റോഷർ നിങ്ങടെ മാറി നിൽക്കും എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ നിങ്ങൾ തന്നെ പറയാ എങ്ങനെയുണ്ട് ഇത് കാണാനായിട്ട് ഭംഗിയുണ്ടാ, സംഭവം എങ്ങനെയുണ്ടെന്നൊക്കെ. ഭംഗിയിലല്ല, ഇത് കഴിഞ്ഞ് നമുക്കിതൊന്ന് കഴിച്ച് നോക്കേണ്ട പരിപാടിയുണ്ട്, അതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും മച്ചാമാരെ സംഭവം നോക്കിയേ, പൊളിയല്ലേ നമ്മുടെ ഐറ്റം. അപ്പൊ മച്ചാമാരെ കളികാര്യമായി നമ്മളുടെ ഫെറാറോ റോഷർ നമ്മൾ ഇത്ര നേരം ഉണ്ടാക്കി കൊതിയിട്ട് നിൽക്കാണ്, വെട്ടാനായിട്ട് കത്തി വന്ന് ഇനി കളി മാറേണ്ട സാധനം നമ്മൾ വെട്ടിപ്പൊളിക്കാൻ പോവാണ്. പക്ഷെ അതിനു മുമ്പായിട്ട് ഒരു വിശിഷ്ടാതിഥി ഇന്ന് നമ്മള് ക്ഷണിക്കാൻ പോവാണ്. കാലങ്ങൾക്ക് ശേഷം ഇതാ വരുന്നു മിസ്റ്റർ കുഞ്ഞുണ്ടാൻ ഓൺ ദി ഫ്ലോർ. അങ്ങനെ കുറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കുഞ്ഞുട്ടൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. മച്ചാമാരെ സമയം ഉണ്ട്, മോനെ തന്നെയാണ്, എന്ത് മോനെ തന്നെയാണ്, സങ്കടപ്പെടണ്ട മോനെ തന്നെയാണ്, എപ്പിടിക്കല്ലേ മച്ചാൻ വെട്ടിത്തരാട്ടാ. ഏ അപ്പൊ ദേ നമ്മുടെ കുഞ്ഞുട്ടൻ അവിടെ നിക്കട്ടെ. എടാ സാധനം എങ്ങനെയുണ്ട്, നമ്മൾ പൊളിക്കല്ലേ, കാണാനുണ്ട്, ഭംഗിണ്ടാ, ഭംഗിണ്ട്, ഓക്കെ. ആ ഞാൻ പൊളിച്ചുതരാം, പൊളിച്ചുതരാം. കുഞ്ഞുട്ടാ വെട്ടി പൊളിക്കട്ടെ. ഏ അപ്പൊ കുഞ്ഞുട്ടൻ വെട്ടി പൊളിക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ആദ്യം ഇതിന്റെ കവറിതെ നമ്മൾ കീറിയെടുക്കാണ്. നമ്മളെ ഫെറാറോ റോഷറിനെ കവർ നമ്മൾ കീറി മാറ്റാണേ. അങ്ങനെ മച്ചാമാരെ നമ്മുടെ വ്യൂവേഴ്സിന്റെയും അതുപോലെ കുഞ്ഞുട്ടന്റെ അനുവാദത്തിൽ നമ്മുടെ ഈ ഒരു ഫെറാറോ റോഷർ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. ഫെറാറോ റോഷർ അല്ല, നമ്മൾ ഉണ്ടാക്കിയ ഫെറാറോ റോഷർ. അപ്പൊ വെട്ടട്ടെ കുഞ്ഞുട്ടാ. ഓക്കെ. അയ്യോ ഏതോ ഒഴിക്ക് വെട്ടിപ്പോയി. മൈ ഗോഡ്. നല്ല പണിയാട്ടത് വെട്ടാൻ. തരും തരും. കുഞ്ഞോട്ടനുള്ള പീസ് ഇട്ടിട്ടുണ്ട്. ഹായ് കേണ്ട, നമ്മുടെ ഫെറാറോ റോഷറിൻ്റെ പീസ് ഞം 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 ഞം. അത് നല്ല രസമുണ്ടോ? അങ്ങനെ ചമ്പള. എൻ്റെ ക്രിസ്പിലായാലും രക്ഷയില്ല. സൗണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. വാ ഇത് ഞാൻ പറ്റിയതാ പൊക്കോ. പേടി സാധനം മുമ്പാ തരാം വാ. ഞം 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 ഞം. അപ്പൊ നമ്മുടെ വലിയ ഫെറാറോ റോഷർ നമ്മൾ രണ്ട് വെട്ട് വെട്ടിയിട്ട് തിരിച്ചപ്പോഴേക്കും സാധനം പൊട്ടിപ്പോന്നുടാ. അയ്യോ അയ്യോ അയ്യോ. അങ്ങനെ നമ്മളുടെ ഫെറാറോ റോഷറിനെ നമ്മൾ കണ്ടം ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് വലിയ പീസായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെയാവുമ്പോൾ ഇത് ഇങ്ങനെ ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുക്കാനൊക്കെ പറ്റും. നമുക്കും ചെറിയ ചെറിയ പീസുകളായിട്ട് കണ്ടെയ്നറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാൻ കണ്ട. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഫെറാറോ റോഷർ വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ. ഉള്ളിൽ അതിൻ്റെ നമ്മുടെ ഹേസൽനട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചോക്ലേറ്റ് ഒരു ലെയർ വരുന്നുണ്ട്, അതിന് പുറത്തായിട്ട് നമ്മുടെ ഒരു ക്രിസ്പി ലെയർ വരുന്നുണ്ട്. ക്രിസ്പി ലെയർ നല്ല രസമാട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന സെപ്പറേറ്റ് നിൽക്കുന്നുണ്ടോ, അവിടെ പൊളിച്ച് കാണിച്ചുതരാം. കണ്ട നമ്മുടെ ക്രിസ്പി ലെയർ നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഹായ് അടത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് നല്ല രസമാണ്, ഭയങ്കര ക്രഞ്ചി ആയിട്ടിരിക്കും സാധനം. അപ്പൊ അതെ ഇതാണ് നമ്മളുടെ ഫെറാറോ റോഷർ വെട്ടി പൊളിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കാണുന്ന അവസ്ഥ. ഇത്രയും ചോക്ലേറ്റ് നമ്മൾ ഒരുമിച്ചാണെന്ന് വിചാരിക്കും സംഭവം ഇത് വേസ്റ്റ് ആക്കുമെന്ന്. ഒരിക്കലും ഇല്ല, ഇഷ്ടം പോലെ പിള്ളേർ നമ്മുടെ കൂടെ ഉണ്ട്, അവരെ കൂടി വന്ന് കഴിച്ചു തീർക്കും, നമ്മളും കഴിച്ചു തീർക്കും. ഇഷ്ടംപോലെ സാധനം ഉണ്ടല്ലോ, കുറെ നമ്മൾ നോക്കി ഇരുന്ന് തിന്നാനുള്ള ചോക്ലേറ്റ് ഉണ്ട്. അപ്പൊ ഇതാണ് മോനെ നമ്മളിന്ന് ഉണ്ടാക്കിയ ഫെറാറോ റോഷറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് ഇതേ പാക്ക് ചെയ്ത് കഴിഞ്ഞോട്ടാ. അപ്പൊ മച്ചാമാരെ, നമ്മുടെ വലിയ ഫെറാറോ റോസ്റ്റർ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും വീഡിയോ താഴെ കമന്റ് ചെയ്യണോട്ടാ. അപ്പൊ നമ്മള് കുറെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ടേ. കാരണം ചോക്ലേറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഹാൻഡിൽ ചെയ്യണേ നല്ല പാടാണ്. സംഭവം എന്താ പറയാ, കറക്റ്റ് അതിന്റെ മെൽട്ടാക്കുന്ന രീതിയിൽ മെൽട്ടാക്കണം, അതുപോലെ കട്ടിയാക്കേണ്ട രീതിയിൽ കട്ടിയാക്കണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവള് ഇതുപോലെ വലുത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞപ്പോൾ. ടേസ്റ്റും അത്യാവശ്യം നല്ല രസം ഉണ്ടായിരുന്നു. സംഭവം ഔട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്താ പറയാ, എത്തേണ്ട സ്ഥലങ്ങളിലേക്കൊക്കെ അത് എത്തി. ഒട്ടും തന്നെ വേസ്റ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മളതൊക്കെ കഴിച്ചു തീർത്തു, കുട്ടികൾക്ക് കൊടുത്തു. എന്തായാലും എന്താ പറയാ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമന്റിലൂടെ അറിയിക്കണം. അപ്പൊ വെച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ചെയ്യാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ വെച്ചാമാരെ, ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ വശം പ്രവീണോടൊപ്പം ഇറ്റ്സ് മീ ജിയോ ജോസഫ് സൈനിങ് ഔട്ട്.